രണ്ടുപേരും അങ്ങയുടെ പിതാവിന്റെയും സന്തത സഹചാരികളായിരുന്നു. ഒന്ന് തമ്പാനൂർ സതീശ്, ഒന്ന് മഹേഷ് തന്നെ. എല്ലാവരും സഹചാരികൾ തന്നെ. ഇവരെല്ലാം ബിജെപിയുടെ പ്രധാനപ്പെട്ട കാൻഡിഡേറ്റുകളാണ്. അത് വീട്ടിൽ നിന്ന് തന്നെ ഒരാൾ പോയില്ലേ, പിന്നെ അതിൽ മേലുണ്ടോ സ്വന്തം സഹായി? യഥാർത്ഥത്തിൽ മുകളിലാണോ ഐക്യം, താഴെ ഭയങ്കര ഐക്യത്തിന്റെ ഒരു ഇതാണോ യഥാർത്ഥത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് നമ്മൾ ഗുണം ചെയ്യുന്നത്? അതല്ല, ഞങ്ങൾ അതിൽ ഇത്തവണ കൊടുത്തൊരു നിർദ്ദേശം വാർഡ് തലത്തിൽ തന്നെ തീരുമാനിക്കാൻ പറഞ്ഞു. അങ്ങനെ വാർഡ് തലത്തിൽ ഐകകണ്ഠ്യേന തീരുമാനിച്ചവരെ ഞങ്ങൾ അപ്രൂവ് ചെയ്തു, മറ്റൊന്നും നോക്കിയില്ല. തർക്കം വന്നത് മാത്രം മേൽ കമ്മിറ്റി, അത് ജില്ലാ കമ്മിറ്റിയിലേക്ക് വരുന്നതിന് മുമ്പ് നിയോജകമണ്ഡലം കമ്മിറ്റിയിൽ തർക്കം തീർക്കാൻ പറഞ്ഞു. അതുകൊണ്ട് അധികം തർക്കങ്ങൾ ജില്ലയിൽ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അതാണ് സത്യത്തിൽ അങ്ങനൊരു നിർദ്ദേശം. ആ നിർദ്ദേശത്തിൻ്റെ ഫലമായിട്ടാണ് വലിയ കുഴപ്പം കൂടാതെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ കഴിയും.